ഹായ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ സെയിം ഡേ ഇൻ മൈ ലൈഫ് തന്നെയാണ്. ഇന്ന് ഞാൻ ക്ലാസ്സിൽ പോയില്ല, കാരണം അമ്മക്ക് വയ്യാണ്ടിരിക്കുക. അമ്മ വെയിറ്റ് ലോസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കുറേയൊക്കെ എന്താ പറയുക എക്സസൈസും കാര്യങ്ങളും ചെയ്തപ്പോൾ അമ്മയുടെ കാലിൽ ചെറിയൊരു നീര് വന്നിട്ടുണ്ട്. ചിലപ്പോൾ വെയിറ്റ് കൂടി കാണാം, അതിൻ്റെ ആയിരിക്കും. വെയിറ്റ് നമ്മൾ കുറയ്ക്കുമ്പോൾ നമുക്ക് എന്താ പറയുക ചെയ്യാത്ത സംഭവം പെട്ടെന്ന് ചെയ്യുമ്പോൾ നമുക്കൊരു ഇത് കാണുമല്ലേ, നീരും കാര്യങ്ങളൊക്കെ വരില്ല. അതേപോലെ അമ്മക്ക് വന്നിട്ടുണ്ട്. അമ്മ ഇപ്പോൾ റെസ്റ്റിലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ക്ലാസ്സിലും പോയില്ല. അപ്പോൾ ഇവിടെ ഫുൾ നല്ല മഴയാണ്. എന്താ കാണിക്കാം, ഇപ്പം നല്ല മഴയാണ്. ഇത് ബാക്കിലൊക്കെ കണ്ടു ഞാൻ കാണിച്ചു തരാം. ക്ലിയർ ആയിട്ട് കാണുന്നില്ലെന്ന് തോന്നുന്നു. ഇത് ഫുൾ നനഞ്ഞിരിക്കുക. പക്ഷെ നല്ല തണുത്ത കാറ്റാട്ടോ, നല്ല രസമാണ്. അപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ഇവിടെ നല്ല പെയ്തുകൊണ്ടിരിക്കുക. തോർന്നും തോന്നും. അപ്പം ഞാൻ ചുമ്മാ ഒന്ന് പുറത്തൊന്നും ഇരിക്കാമെന്ന് വെച്ചാൽ നല്ല കാറ്റുണ്ടായിരുന്നു. എന്താ ഞാൻ ഇരിക്കാൻ. പിന്നെ എക്സാമൊക്കെ അടുത്താവാറായി. എപ്പോഴും എക്സാം എന്ന് പറയാൻ പറ്റും. മോഡൽ എക്സാം ഇനി മിക്കവാറും ഈ ആഴ്ച മിക്കവാറും കാണും. പറഞ്ഞുകൂടാ എങ്ങനെയാണ്. പിന്നെ വേറെ വിശേഷം, ഇങ്ങനെ സുഖമായിട്ടിരിക്കുന്നു. എനിക്ക് ചെറിയൊരു സങ്കടമുണ്ട്. വേറെ ഒന്നും ഉണ്ടല്ല, ഞാൻ കുറേ ആപ്പ് ഇങ്ങനെ കുറേ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വേറെ ആപ്പ് എന്ന് വെച്ചാൽ ഈ യൂട്യൂബിനെ പറ്റി തന്നെ നമ്മൾ ഫ്രണ്ട് പേജൊക്കെ വരില്ലേ, എന്തോ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ് ഇന്നത്തെ യൂട്യൂബിനെ പറ്റി. ഡേ ഇൻ മൈ ലൈഫ് ആണെങ്കിൽ മീൻസ് അതിൻ്റെ ഒരു പിക്ചർ, അതിൻ്റെ ഒരു ടൈറ്റിൽ, അങ്ങനെയാണ് ഞാൻ ഇതാക്കുക. അപ്പം അത് ഞാൻ കുറേ ആൾക്കാരുടെ യൂട്യൂബൊക്കെ നോക്കി. ബട്ട് എനിക്ക് അവർ പറയുന്ന ആപ്പൊക്കെ ഞാൻ എന്നെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഒന്ന് എങ്ങനെ ചെയ്യേണ്ടത്, എങ്ങനെയാണ് രീതിയിലാണ് ചെയ്യേണ്ടത്, യൂട്യൂബൊക്കെ ഞാൻ കുറേ നോക്കിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും കൊണ്ടല്ല. അപ്പോൾ കുറേ ആപ്പൊക്കെ ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂട, അങ്ങനെ ഇരിക്കുന്നു. അപ്പം ഞാൻ എൻ്റേതായിട്ട് രീതികൾ ചിലപ്പോൾ സക്സസ്ഫുൾ ആവുമായിരിക്കും, എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ എന്താ പറയുക എഡിറ്റിംഗ് അങ്ങനെ ചെയ്യാറില്ല. എന്തോ ഞാൻ എടുക്കണം അതേപടി ഞാൻ പോസ്റ്റ് ചെയ്യണം. എഡിറ്റിങ്ങിലൊന്നും ഞാൻ ചെയ്ത് ചെയ്യാറൊന്നുമില്ല. എല്ലാം എന്താ പറയുക നോർമൽ രീതിയാണ് ഞാൻ ചെയ്യാറുള്ളത്. ഞാനും അമ്മയും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിരുന്നു. പുട്ടായിരുന്നു, പുട്ടും കടലക്കറിയായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ അമ്മ ഉണ്ടാക്കി വെച്ച്. പിന്നെ ഞാൻ മിസ്സിനോട് ഞാൻ പറഞ്ഞായിരുന്നു ക്ലാസ് വരില്ല. അപ്പം അങ്ങനെയൊക്കെ സംഭവങ്ങൾ. ഞാൻ ഒന്ന് അകത്തേക്ക് ചെല്ലട്ടെ. ഞാൻ രാവിലെ തന്നെ ഹോളൊക്കെ ക്ലീനൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി ബെഡ്റൂം മാത്രമേ ഉള്ളൂ. ഈ തുണികൾ കുറേ ഉണ്ട് മടക്കാൻ, അപ്പം അതൊക്കെ മടക്കണം. പിന്നെ കുറേ സംഭവങ്ങളൊക്കെ. പിന്നെ അടുക്കള ഞാൻ കാണിച്ചുതരാം. അടുക്കളയിൽ പാത്രം മാത്രമേ കഴുകാനുള്ളൂ, ബാക്കിയൊക്കെ ഓക്കെയാണ് എൻ്റെ രൂപത്തിൽ. ഇത് എനിക്ക് സ്റ്റാൻഡ് കിട്ടി. ഞാനിത് ഇപ്പോൾ തപ്പിയെടുത്തതേ ഉള്ളൂ. ഒരു സ്റ്റാൻഡ് മേടിക്കണം ഇങ്ങനെ ആലോചിക്കുകയാണ്. ഇപ്പോൾ കാശിൻ്റെയും കാര്യങ്ങളൊക്കെ ടൈറ്റ് ആയതുകൊണ്ട് ഇങ്ങനെ ആലോചിച്ച്. അപ്പോൾ ചേച്ചിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇപ്പോഴും ഉണ്ട്, ഇല്ലയെന്നല്ല. അപ്പോൾ ചേച്ചി ഒരു സ്റ്റാൻഡ് മേടിച്ചായിരുന്നു. അപ്പോൾ ആ ഒരു ഐഡിയ ഉണ്ടായിരുന്നു. ചേച്ചി ഒരു സ്റ്റാൻഡ് മേടിച്ചിട്ടുണ്ട്, എവിടെ കൊണ്ട് വെച്ചത്. അപ്പോൾ ആ ലാസ്റ്റ് എനിക്ക് സ്റ്റാൻഡ് കിട്ടി. അപ്പോൾ ഇത് വെച്ചിട്ട് ഇനി ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് ഞാൻ റീൽസൊക്കെ ചെയ്യാൻ നേരത്ത് ഞാൻ ഈ സ്റ്റാൻഡ് ഇട്ടിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്, മീൻസ് ആദ്യത്തെ വീട്ടിൽ. അപ്പോൾ ഞാൻ റീൽസൊക്കെ ചെയ്യാൻ നേരത്ത് ഞാൻ ഡെയിലി ഇപ്പോൾ ഒരു എന്താ പറയുക, ഞാൻ ഡെയിലി റീൽസ്, ഞാൻ പറഞ്ഞില്ലേ റീൽസും കാര്യമൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു സ്റ്റാൻഡ് ശരിക്കും പറഞ്ഞാൽ ഞാൻ മറന്നുപോയി. ശരിക്കും പറഞ്ഞാൽ എനിക്കിപ്പോൾ ക്ലിക്കായത്, എനിക്ക് രഞ്ജിത്ത് ചേട്ടൻ എനിക്കൊരു സ്റ്റാൻഡ് തന്നായിരുന്നു.
അത് ഞാൻ കാണിക്കാം. അപ്പോൾ ഞാൻ ഒരു കാര്യം, നമ്മൾ എന്തുണ്ടാക്കിയാലും നമുക്കൊരു സ്റ്റാൻഡ് വേണം, ആ ഒരു രീതിയിലാണ് ഞാൻ ചിന്തിക്കണത്. എനിക്ക് അങ്ങനത്തെ മേടിക്കണം അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ അമ്മയോട് പറയാം, അമ്മ എനിക്ക് അങ്ങനത്തെ സ്റ്റാൻഡ് മേടിക്കണം, എന്താ ചെയ്യുക? അപ്പം അമ്മ എനിക്ക്, എടാ മതിച്ച് നമ്മുടെ കയ്യിലുണ്ട് സ്റ്റാൻഡ് എന്നൊക്കെ പറയാം. അമ്മനെ എപ്പോൾ എവിടെ നിന്ന് മേടിച്ചെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോഴാണ് ചേച്ചിക്ക് യൂട്യൂബ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ മേടിച്ച ഓൺലൈനിൽ. എന്നാൽ ഓക്കെ തപ്പാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇപ്പോൾ തപ്പിയെടുത്തതേ ഉള്ളൂ. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചിട്ടാണ് ഞാൻ തപ്പിയത്. അങ്ങനെ എനിക്ക് അതിനൊരു സ്റ്റാൻഡായി. പിന്നത്തെ ഇപ്പോഴത്തെ വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആണല്ലോ. ഓൾറെഡി ഞാനല്ല, അമ്മച്ചി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഉച്ചത്തെ. എന്തായാലും അറിഞ്ഞൂടെ എന്താ ഉണ്ടാക്കിയെന്ന്. എന്തായാലും ഭക്ഷണം കഴിക്കുമ്പോൾ കാണിക്കുമല്ലോ ഞാൻ അങ്ങനെ. അപ്പോൾ കുറച്ച് നേരം എഴുതാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എഴുതിക്കോട്ടെ. സ്റ്റാൻഡിനെ പറ്റി രഞ്ജിച്ചേട്ടൻ തന്നതേ, ഇതാണ് എനിക്ക് സ്റ്റാൻഡ് തന്നത് രഞ്ജിച്ചേട്ടൻ. അപ്പം ഞാൻ ഇത് വെച്ചിട്ടാണ് ഇപ്പോൾ യൂസ് ചെയ്യണത്. ഞാൻ വെക്കട്ടാ, ഞാൻ ഇത് വെച്ചിട്ടാണ് ഞാൻ യൂസ് ചെയ്യണത്. അപ്പോൾ ഹൈറ്റ് ഇല്ലാത്ത സ്റ്റാൻഡാണല്ലോ, അപ്പോൾ ഇത് സെൽഫി പോലെ ആണല്ലോ സ്റ്റാൻഡ്. അപ്പം അതുകൊണ്ട് ഞാൻ ഇത് വെച്ചിട്ടാണ്. പിന്നെ കുറച്ച് എന്താ പറയുക, ഹാഫായിട്ട് വീഡിയോസ് ഞാൻ എടുക്കണം അങ്ങനെ കൂടുതൽ. പിന്നെ അമ്മയാണ് എനിക്ക് ഹെൽപ്പ് ചെയ്ത് തരാറ്. ഞാനൊന്ന് അസൈൻമെൻറ്റ് എഴുതിക്കോട്ടെ കേട്ടോ. ഞാൻ പുറത്തേക്ക് വന്നു. അപ്പം ഞാൻ കുറച്ച് പ്ലാന്റ്സ് കാണിച്ചു തരാം. ഇതിൻ്റെ പേര് എനിക്കറിയാൻ പാടില്ല. ഇത് അമ്മയുടെ ഫ്രണ്ട് തന്നതാ, ഇത്താത്ത തന്നാന്ന് തോന്നുന്നു. പിന്നെ ഇതും ഇത്താത്തയാ തന്നത്. പിന്നെ ഇത് ഫ്ലവർ ബട്ടർഫ്ലൈ എന്നാണ് ഇതിൻ്റെ പേര്. ഇതും ഇത്താത്തയാണ് തന്നത്. നമ്മൾ ആദ്യം കണ്ടില്ല, അതേപോലെ തന്നെ ഇവിടെ. ഇതിൻ്റെ പേര് എനിക്ക് അറിഞ്ഞുകൂടെ ശരിക്കും പറഞ്ഞാൽ. ഇതെല്ലാം എനിക്ക് ഇത്താത്ത മീൻസ് അമ്മക്ക് ഇത്താത്തയാട്ടോ തന്നത്. ഇതൊക്കെ ഇത്താത്തയാണ് തന്നത്. ഞങ്ങളുടെ വീടിൻ്റെ സൈഡിൽ ഏപ്രിൽ ഫൂളൊക്കെ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ചെടിയാണിത്. പക്ഷേ പൂവൊക്കെ പോയി ഇതിൻ്റെ. ഏപ്രിൽ ഫുൾ. പിന്നെ നമ്മുടെ തുളസി പ്ലാന്റ് ആണ്. ഇതിൻ്റെ പേര് എനിക്കറിയാൻ പാടില്ല. ഇതൊരു ഷോ പ്ലാന്റ് ആണ്. ഇതും ഐ തിങ്ക്സ് ഇത്താത്ത തന്നാണ്. ഇതൊരു പ്ലാന്റ് അമ്മയുടെ ഫ്രണ്ട് തന്നതാ. അമ്മക്കും എനിക്കായാലും അമ്മക്കായാലും ഇങ്ങനത്തെ ഒരു ക്രേസ് ഉണ്ട്. ഇങ്ങനെ കുറേ പോട്ട്സിൽ കുറേ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വളർത്താൻ ഒരുപാട് ആഗ്രഹമാണ്. ഇത് ഒന്നല്ല 4 ഉണ്ട് കാണിക്കാൻ. ഇതും അമ്മയുടെ ഫ്രണ്ട് തന്നതാ. ഇതും ഇവിടെ അമ്മ ഇവിടെ കാന്താരിയുടെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. കാന്താരി മുളക് ആവണതേ ഉള്ളൂ. അമ്മ പെരക്കാറുണ്ട് ഇതിനകത്തൊന്നൊക്കെ. കാന്താരി എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്ത് പ്ലാന്റാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതും ഇത്താത്ത തന്ന കേട്ടോ. ഇതും ഒരു എന്താ മറ്റേ ഞാൻ കാണിച്ചില്ല, ഹാങ്ങിങ് പ്ലാന്റ് ആണ്. പക്ഷേ സ്ഥലമില്ലാത്തത് കൊണ്ട് ഞാൻ താഴെ വെച്ചിരിക്കുന്നത്. കൂടി ഉണ്ട് ഇവിടെ. മഴയായപ്പോൾ നനഞ്ഞിരിക്കുക. കാണിക്കാൻ പറ്റുന്നത് ഇവിടെയും എന്താ പറയുക, ഗീതമ്മയുടെ വീട്ടിൽ നിന്നൊക്കെ ഓരോന്നൊക്കെ കൊണ്ടുവന്നത്. ഇതും ഏപ്രിൽ ഫുളിൻ്റെ എന്താ ചെടിയാണ്. പൂവൊക്കെ പോയി. ഇത് രണ്ടും ഏപ്രിൽ ഫുള്ളാണ്. ഇത് രണ്ടും ഇതെന്താ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഇവിടുത്തെ സാധനം കൂടി കാണിക്കാൻ മതി. ഇത് വേറൊരു തുളസിയാണ്. ഇത് തുളസി ചെടി. ഇവിടെ മൊത്തം കാലൊടിച്ചിരിക്കുക. എന്താ പുഴുക്കൾ നിരങ്ങി പോകും. ഫുള്ളും കാലൊടിച്ചിരിക്കുക. ഇത് നല്ല വെയിലുള്ള സമയത്തൊക്കെ ഇതൊക്കെ കളയാൻ പറ്റും.
ദേ അവിടെ ഫുള്ളും വേസ്റ്റ്, അത് കത്തിച്ചിട്ടില്ല. മൊത്തം ഉറുമ്പ് അവിടെ, മറ്റേ ചുമന്ന ഉറുമ്പില്ലേ, അതാണ്. അപ്പം ഞാനൊന്ന് അകത്തേക്ക് പോയിക്കോട്ടെ. ഞാൻ ഫുഡ് കഴിക്കാൻ പോവാം. ചോറ്, വെണ്ടയ്ക്കക്കറി, മുട്ട, ഉരുളക്കിഴങ്ങ്. ചേർത്ത ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ വെറുതെ ചേർത്ത് ഫോട്ടോ എടുക്കണം. നല്ല മഴ, കോഫി ടൈം. നല്ല മഴയുണ്ട് ഇവിടെ. ഞാനും അമ്മ സ്മൂത്തി കുടിച്ചു. അപ്പോൾ രാത്രി ഇപ്പോൾ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. അപ്പോൾ ഞാനും അമ്മയും കുറച്ച് ടി വി കണ്ടിട്ടിരിക്കുക, അങ്ങനെയൊക്കെ ഇരിക്കുന്നു. പിന്നെ വേറെ എന്തുവാ വിശേഷം? ഇപ്പം നല്ല മഴയാണ്. ഇപ്പം മഴ കുറഞ്ഞിട്ടൊന്നുമില്ല, നല്ല മഴയാണ്. കുറച്ച് തണുപ്പൊക്കെ ഉണ്ട്. അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞങ്ങൾക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോ. ബൈ, ഗുഡ് നൈറ്റ്.